നമസ്കാരം. കഴിഞ്ഞ ദിവസം വീണ്ടും വിവാദങ്ങളിൽ നിറയുകയായിരുന്നു ചലച്ചിത്ര അക്കാദമി ചെയർമാനും സിനിമാ സംവിധായകനും സി പി എം സഹയാത്രികനുമായ കമൽ. കമലിനെതിരെ യുവനടി ഉയർത്തിയ ബലാത്സംഗ പരാതിയിൽ കൂടുതൽ തെളിവുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നതോടെ വലിയ വാർത്തയാണ് ഉണ്ടായത്. ഇപ്പോഴിതാ കമലിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് അഞ്ജു പാർവതി. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് കമലിനെതിരെ അഞ്ജു പാർവതി പ്രതികരിച്ചിരിക്കുന്നത്. സംവിധായകരായ പ്രിയദർശനെതിരെയോ സനൽകുമാർ ശശിധരനെതിരെയോ സലീംകുമാറിനെതിരെയോ ആയിരുന്നു ഇത്തരമൊരു ആരോപണം ഒത്തുതീർപ്പ് പ്രമാണ തെളിവും വന്നതെന്ന് വെറുതെയൊന്ന് സങ്കല്പിക്കുക. എങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? സനീഷും ബ്രിട്ടാസും സുനിലും അപർണയും ശ്രീകണ്ഠനും മൊട്ടരുണുമൊക്കെ ചാനൽ സ്റ്റുഡിയോയിലും ഫ്ലോറിലും സ്ത്രീ സുരക്ഷയെക്കുറിച്ച് തൊണ്ട പൊട്ടിയലറും. സച്ചിദാനന്ദൻ, സാറ ജോസഫ്, കുരീപ്പുഴ, ചുള്ളിക്കാട് തുടങ്ങി സുനിൽ പി ഇളയിടം, ശ്രീചിത്രൻ വരെയുള്ള സാംസ്കാരിക നായകർ വായ 90 ഡിഗ്രി മലർക്കെ തുറന്ന് സ്ത്രീ സുരക്ഷയ്ക്കെതിരെ പ്രസംഗിക്കും. ഭാഗ്യലക്ഷ്മിയും മാലാ പർവ്വതിയും രശ്മിത വക്കീലും ചാനലുകളായ ചാനലുകളിൽ കയറിറങ്ങി കണ്ടക്ഷോഭം നടത്തും. നിലപാട് റാഡിമാരായ പാർവതിയും റിമയുമൊക്കെ അവൾക്കൊപ്പം ഹാഷ്ടാഗുമായി നിലയുറപ്പിക്കും. മതേതരവാദികൾ അവരുടെ ജാതി വരിച്ച് പുറത്തിടും. സവർണ ഫാസിസ്റ്റ് പീഡനമെന്ന് മുദ്രകുത്തി ദളിത്വാദികൾ ഉടുതുണിയുരിഞ്ഞ് പ്രതിഷേധിക്കും. ദീപാ നിഷാന്തും ഭാരതിക്കുട്ടിയും ശാരദക്കുട്ടിയും ഹരീഷ് പേരാടിയുമൊക്കെ തൂലിക പടവാളാക്കി മുഖപുസ്തകത്തിലൂടെ വേട്ടക്കാർക്കെതിരെ കുരച്ചു ചാടും. വട്ടപ്പൊട്ടെന്ന് ജനറലൈസ് ചെയ്ത് പറഞ്ഞൊരു സംഗതിയെ വിമർശിക്കാനായി ഉണ്ണിമുകുന്ദന്റെ അമ്മയുടെ പൊട്ടിട്ട ചിത്രം വരെ നിരത്തി സായുജ്യമടഞ്ഞ വട്ടപ്പൊട്ട് ചലഞ്ച് നടത്തിയ പെൺവർഗത്തിനൊന്നും ഒരു കത്ത് ചലഞ്ച് നടത്താൻ കൈ പൊങ്ങില്ല. കമൽ വിഷയത്തിൽ എല്ലാവരും മൗനികളാണ്. അവരങ്ങനെയാണ് എന്നും അങ്ങനെ തന്നെയാണ്. ഇഷ്ടമില്ലാത്തവർ പീഡന വിഷയത്തിൽ ഉൾപ്പെടുമ്പോൾ വയലന്റായി നിലപാട് മേളം ഒഴുക്കുകയും ഇഷ്ടക്കാർ പീഡന വിഷയത്തിൽ ഉൾപ്പെടുമ്പോൾ ഇരപക്ഷവാദം വെറും സൈലൻസായി ഒഴുകിപ്പോവുകയും ചെയ്യുന്ന ഇസമാണ് കേരള മോഡൽ കമ്മ്യൂണിസവും മലയാള സിനിമയിലെ ഫെമിനിസവും. അലൻസിയർ, സിദ്ദീഖ്, വേടൻ തുടങ്ങി കമൽ വിഷയത്തിലും അത് അങ്ങനെയാണ്. ഭൗതിക നിലവാരം വല്ലാതെ കൂടിയതുകൊണ്ട് ഇടതുപക്ഷം ചേർന്ന് നടന്നു നീങ്ങുന്ന അഴുകിയ രാവണനു മേൽ വിവാദങ്ങളുടെ പെരുമഴക്കാലം എത്രമേൽ ആർത്തിരമ്പിയെ പെയ്താലും സെല്ലുലോയിഡിന്റെ മറയ്ക്കുള്ളിൽ മറയ്ക്കാൻ ചെങ്കൊടി കൂട്ടിനുണ്ടാവുമെന്ന് അയാൾക്ക് നന്നായി അറിയാം. ഓർക്കാപ്പുറത്ത് വന്ന പീഡന കോൾ വെറുമൊരു പ്രാദേശിക വാർത്തയായി ഒതുങ്ങിപ്പോകുമെന്നും അയാൾക്കറിയാം. ആയുഷ്കാലം മുഴുവനും അയാൾ വടക്കോട്ട് നോക്കി കഥ എഴുതിക്കൊണ്ടേയിരിക്കുന്നത് അംഗീകാരങ്ങളുടെ സ്വപ്നക്കൂടുകൾ ഒരുപാട് പ്രതീക്ഷിച്ചു തന്നെയാണ്. കേരള ചലച്ചിത്ര അക്കാദമിയുടെ തലപ്പത്ത് പണ്ടത്തെ ഉദയ ചിത്രങ്ങളിൽ കാണുന്ന പോലെ ഒരു പൂവൻകോഴി പ്രത്യക്ഷമായി ഇരുന്ന് കൂവിട്ടും ആ കൂവൽ കേൾക്കാത്തതിന് കാരണം അയാൾ ഇടതുപക്ഷ പ്രചാരകനാണ്. ഒപ്പം അയാളുടെ ശരിക്കുള്ള പേര് കമാലുദ്ദീൻ എന്നാണ്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്. മിസ്റ്റർ രാജേഷ് പിള്ള നേതൃത്വം കൊടുക്കുന്ന തത്വമയി ചാനൽ ഓൺലൈൻ പ്രക്ഷേപണം പുനരാരംഭിക്കുന്നു എന്നറിഞ്ഞ സന്തോഷം. ഇത് ആരംഭം കുറിച്ച സമയത്തും ഞാൻ തന്നെ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. ഏതായാലും പുനരാരംഭിക്കുന്ന ഓൺലൈൻ സംവിധാനത്തിന് എല്ലാവിധ ആശംസകൾ അർപ്പിക്കുകയാണ്. രാജേഷ് പിള്ളയ്ക്കും അദ്ദേഹത്തോടൊപ്പമുള്ള അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർക്കും എല്ലാവരും നന്മകളും നേരുന്നു. വലിയ വിജയമായി തീരട്ടെ ഈ ഓൺലൈൻ എന്ന് ആശംസിക്കുന്നു.